ഹലോ എവറി വൺ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഈസി ആയിട്ടൊരു ചില്ലി ചിക്കനാണ്. നല്ല ടേസ്റ്റി ആയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഒരു ചില്ലി ചിക്കൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 2 ടേബിൾസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് ചില്ലി ചിക്കൻ ചെയ്യുന്ന സമയത്ത് ചില്ലി പൗഡർ ചേർക്കണമെന്നില്ല. ഇത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു 3 ടേബിൾസ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടെ ഇതിലേക്ക് ചേർക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബോണുള്ളത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മിനിമം ഒരു 45 മിനിറ്റ്സ് എങ്കിലും വെക്കാം. എത്രത്തോളം കൂടുതൽ വെക്കുന്നോ അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റും കൂടും. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയി വരുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കോൺഫ്ലോറിൻ്റെ കൂടെ മൈദയും കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കോൺഫ്ലോർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. മൈദയുടെ ആവശ്യമില്ല. ഓയിൽ ചൂടാക്കാൻ വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം ചൂടാക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചൂടായതിന് ശേഷം അപ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പരുവത്തിന് അത് എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഓയിൽ ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ലോണം ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ നല്ല ഏത് ഐറ്റം ഫ്രൈ ചെയ്യുന്ന സമയത്തും അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ടും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ കൂടുതൽ എണ്ണ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തവിയിൽ തട്ടുന്ന സമയത്ത് ഒരു സൗണ്ടൊക്കെ കേൾക്കുന്ന ആ പരുവത്തിൽ വേണം നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. തീരെ ക്രിസ്പി ആവാണ്ട് ഇരിക്കരുത്. അത് നമ്മൾ അതിൻ്റെ മസാലയിലേക്കൊക്കെ ഇടുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആവും. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള സോസ് മിക്സ്ചർ റെഡിയാക്കാനായിട്ട് 1/4 ടേബിൾസ്പൂൺ സോയാ സോസ്, 1/2 ടേബിൾസ്പൂൺ ചില്ലി സോസ്. ഞാനിവിടെ ഗ്രീൻ ചില്ലി സോസാണ് ഒഴിച്ചു കൊടുത്തത്. ഗ്രീൻ ചില്ലി സോസാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. പിന്നെ 2 ടേബിൾസ്പൂൺ ടൊമാറ്റോ സോസ്. റെഡ് ചില്ലി സോസ് ചേർത്ത് കഴിഞ്ഞാൽ കളറ് കിട്ടും. ഗ്രീൻ ചില്ലി സോസാണെങ്കിൽ ടേസ്റ്റ് കൂടുതലാണ്. 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കട്ടയൊന്നും ഇല്ലാണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് മുതൽ 1 കപ്പ് വരെ നോർമൽ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചൂടായ പാനിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വറുക്കാൻ ഉപയോഗിച്ച അതേ ഓയിലിൽ തന്നെ അല്പം ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഞാനിവിടെ 14 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. അപ്പോൾ ചൈനീസ് ഡിഷ് ചെയ്യുന്ന സമയത്ത് വെളുത്തുള്ളി കൂടുതലായിട്ട് ചേർക്കുക. 1 പീസ് ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക. പിന്നെ 1 പച്ചമുളക്, 1 സവാളയുടെ പകുതി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഇതൊക്കെ ചേർക്കുക. എന്നിട്ട് ഇതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, സോസിലൊക്കെ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. 1 സവാള ഞാനിവിടെ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്യാപ്സിക്കം സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് ഒന്ന് സോൾട്ട് ചെയ്യാം. കൂടുതൽ ഇത് വഴണ്ട് വരേണ്ട കാര്യമില്ല. ഒന്ന് കുറച്ച് അതിൻ്റെ ഇത് മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് 1 ഗ്ലാസ് പരുവാവുന്ന സമയത്ത് നമുക്ക് സോസിൻ്റെ മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. പിന്നെ ചൈനീസ് ഐറ്റംസിൻ്റെ വെജിറ്റബിൾസ് ഒന്നും അധികം കുക്കാവേണ്ട കാര്യമില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടിക്കാനുള്ള പരുവത്തിലായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഡിഷിന് അതിൻ്റേതായ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സോസിൻ്റെ മിക്സ്ചർ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ സ്പ്രിംഗ് ഓനിയൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. സ്പ്രിംഗ് ഓനിയൻ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണം ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് ബോയിലായിട്ടുണ്ട്, കുറച്ച് കുറുകിയും വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ മിക്സ്ചറൊക്കെ ആ ചിക്കനിലേക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ പിടിക്കുന്നത് വരെ വേണം ഇത് ചെയ്യാൻ. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത് ഒരിക്കലും, ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചൈനീസ് ഡിഷ് എപ്പോഴും ഹൈ ഫ്ലെയിമിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ രുചി കിട്ടുക. അപ്പോൾ പിന്നെ ഇതൊക്കെ കുറുകി വരുന്ന സമയത്ത് നമ്മൾ അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് തന്നെ നല്ലൊരു ഗ്ലേസിങ് കിട്ടും. ഇപ്പോൾ ഗ്ലേസിങ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന സമയത്ത് അജിനോമോട്ടോ ഒക്കെ ഇട്ട ചില്ലി ചിക്കനാണ് കഴിക്കുന്നത്. പക്ഷേ വീട്ടിൽ തന്നെ നമുക്ക് അതേ ടേസ്റ്റിൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.